ഹായ്, വെൽക്കം ടു കുംസ് വേൾഡ്. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. 2024 ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ 2024 എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലഘട്ടമായിരിക്കട്ടെ. അപ്പോൾ നമുക്ക് ആദ്യത്തെ വീഡിയോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റ്, നാടൻ ചിക്കൻ റോസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ എണ്ണയൊന്നും ഒഴിക്കാൻ തന്നെ നമ്മൾ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികൾ നമുക്കൊന്ന് നന്നായി വറുത്തെടുക്കണം. എണ്ണ ഒഴിക്കരുത് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ചെറുതീയിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് നമുക്ക് വറുത്തെടുത്തിട്ട് ബാക്കി ചെയ്യാം. അപ്പോൾ അത് നന്നായി ബ്ലാക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ പൊടികൾ മാറ്റാം. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നന്നായിട്ട് കളർ നല്ല ബ്ലാക്കിഷ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റിയതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഇതിൽ 3 അത്യാവശ്യം വലുപ്പമുള്ള സവാളയാണ് നമ്മൾ വഴറ്റാനായിട്ട് ഇടുന്നത്. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വഴറ്റി തന്നപ്പോൾ നമ്മൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അത് ഇഞ്ചി വെളുത്തുള്ളി ചേർത്താലും മതി. അതേപോലെ തന്നെ നമ്മൾ ഒരു 2 തണ്ട് കറിവേപ്പിലയും 1 പച്ചമുളകും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എപ്പോഴും നല്ലത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർക്കുന്നത് തന്നെയാണ്. ഇപ്പം ഞാൻ എളുപ്പത്തിനാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തത്. ഇനി നമുക്കിത് നന്നായി പച്ചമണം പോകുന്ന വരെ ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലായിട്ടുള്ളത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാള നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതായത് ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോയത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പൊടി ആഡ് ചെയ്യാം കേട്ടോ. ഒരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മുളക് പൊടി എന്ന് പറയുന്നത് നമ്മുടെ കാശ്മീരിയും സാധാരണ മുളക് പൊടിയുമായിട്ടുള്ള മിക്സാണ്. അപ്പോൾ എരിവ് കുറച്ച് കുറവാണ്. അപ്പോൾ സാധാരണ നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഓരോ സ്പൂൺ ചേർത്താൽ മതി കേട്ടോ. മറ്റേത് നമ്മൾ 1.5 സ്പൂണല്ലേ ചേർത്ത്. ഇനി നമുക്കിത് നന്നായി മൊരിയിച്ചെടുക്കണം. അതിന് ശേഷം മാത്രമാണ് തക്കാളി ആഡ് ചെയ്യേണ്ടത്. നന്നായി മൊരിയുന്നത് വരെ നമുക്കൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. അത് നന്നായി ബ്ലാക്കിഷ് കളറായി കണ്ടോ. ഇനി നമുക്ക് 2 തക്കാളിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. 2 തക്കാളി നമുക്ക് ഫുള്ളായിട്ട് ആഡ് ചെയ്തിട്ട് നന്നായി ഇളക്കി വേവിച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു 3 to 4 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വരും. ഇപ്പോൾ ഓക്കെ, നന്നായി ഇതായി വന്നിട്ടുണ്ട്, എല്ലാം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഇതിനിടയിൽ ഞാനൊന്ന് ഇളക്കിയിട്ടിരുന്നു. നമ്മൾ ചിക്കൻ ആഡ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 2 കിലോൻ്റെ ഒരു കോഴിയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതിൽ ഏകദേശം ഒരു 1,400 മീറ്റ് ഉണ്ടായിരിക്കും. അത് നമുക്ക് ഇനി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കും. ചിക്കനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഓക്കെ, നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിക്കും. വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതേ കുറച്ച് ഒരുപാട് ചിക്കൻ ഉള്ളതുകൊണ്ട് നമുക്കൊരു 1/2 ഗ്ലാസ് വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അടി പിടിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ല. ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. എന്നിട്ട് ഫുൾ ഫ്ലെയിമിലേക്ക് വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് ചെയ്യാം കേട്ടോ. നമുക്ക് നന്നായി വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് അത് നമുക്കിന്ന് ഞാനിപ്പോൾ ഇതിലുണ്ട് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട്. ബാക്കി പിന്നെ നമുക്ക് വെള്ളമൊക്കെ കുറഞ്ഞതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. നമുക്ക് നന്നായി ഇളക്കി മാറ്റിയിട്ട് ഒരു 20 മിനിറ്റോളം നമുക്ക് വേവിക്കണം. അപ്പോഴാണ് ചിക്കൻ നല്ല, അത് ലോ ഫ്ലെയിമിൽ വേവിക്കാൻ പറ്റുന്ന മാത്രമേ ചിക്കൻ നന്നായി സോഫ്റ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ ചിക്കൻ നല്ല ഹാർഡായിരിക്കും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇനി 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് 10 മിനിറ്റോളം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. ചിക്കനൊക്കെ വെന്തുണ്ടോയെന്ന് നമുക്കൊന്ന് അവിടെ ചേർക്കാം. ഓക്കെ, ചിക്കനൊക്കെ നന്നായി വെന്തുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഉപ്പ് പാകത്തിനാണ്. ഉപ്പ് കുറവുള്ളവർക്ക് ഉപ്പിടാം. മുളകാണെങ്കിൽ കുറവുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് ആഡ് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി മൂടി വെക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞാൻ കുറച്ച് ഗ്രേവി നിർത്തിയിട്ടാണ് എടുക്കണത്. പിന്നെ നമുക്ക് ചോറിലേക്ക് ആയാലും അതൊരു ചപ്പാത്തി അങ്ങനെ എല്ലാറ്റിലേക്കും അടിപൊളിയാണ്. അപ്പോൾ വറ്റിക്കുന്നവർക്ക് നന്നായി വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ എനിക്ക് കുറച്ച് ഗ്രേവി വേണ്ടതുകൊണ്ട് ഗ്രേവി ആയിട്ട് എടുക്കാം. അപ്പം നമുക്ക് ഇനി സെർവ് ചെയ്യാനെടുക്കാം. നമ്മുടെ നാടൻ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.